ഹലോ മൈ ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞങ്ങൾ ഇന്നൊരു യാത്ര പോവുകയാണ്. എനിക്ക് തോന്നുന്നു ഒരുപാട് കാലമായി ഞങ്ങളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട്. ലോക്ക്ഡൗൺ തുടങ്ങിയിട്ട് ഞങ്ങൾ ഇതുവരെ എങ്ങും പോയിട്ടില്ല. ഞങ്ങളിപ്പോൾ പോകുന്ന സ്ഥലം പെരുന്തേനരുവിയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ പോകുന്നത് മുണ്ടക്കയത്ത് വന്നിട്ട് മുണ്ടക്കയത്ത് നിന്ന് കോരത്തോട് ടച്ച് ചെയ്താണ് പെരുന്തേനരുവിക്ക് പോകുന്നത്. മുണ്ടക്കയത്ത് നിന്ന് ഞങ്ങൾ പുറപ്പെട്ടു. ഈ പോകുന്നത് വണ്ടമ്പതാല് ഫോറസ്റ്റിലൂടെയുള്ള റോഡിൽ കൂടിയാണ്. വണ്ടമ്പതാല് ഫോറസ്റ്റ് ഓഫീസ് ഇതിൻ്റെ സൈഡിൽ തന്നെയാണ്. ഇതുവഴി കുറച്ച് അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആനത്താര ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ വഴി കൂടെയൊക്കെ രാത്രി കാലങ്ങളിലുള്ള യാത്ര അത്ര സേഫ് അല്ല. എനിക്ക് ആകെ ഒരു സങ്കടമായി പോയതെന്ന് പറഞ്ഞാൽ, എനിക്ക് ഇതിൻ്റെ പോകുന്ന വഴിയോ പോകുന്ന ലാൻഡ്മാർക്കോ ഒന്നും എനിക്ക് ശരിക്കും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം വേറെ ഒന്നുമല്ല, ഞങ്ങളെ എങ്ങോട്ട് പോകുന്നു എന്ന് പറയാതെ ഞങ്ങളെ കൊണ്ടുപോയത്. നമുക്ക് എങ്ങോട്ടേലും ചുമ്മാ കറങ്ങാൻ പോകാം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെ കൊണ്ടുപോയത്. അത് കാരണം എനിക്ക് ശരിക്കും പോയ വഴിയൊന്നും കറക്റ്റായിട്ട് എടുക്കാൻ പറ്റില്ല. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു തിരിച്ചു വന്നപ്പോൾ ഉള്ള എൻ്റെ സങ്കടം കണ്ടിട്ട് പറഞ്ഞു, നമുക്കൊന്നുകൂടെ പോകാം. അവിടെ തൊട്ടടുത്ത് തന്നെ വേറൊരു വാട്ടർഫാൾ കൂടെ ഉണ്ട്, അപ്പോൾ അങ്ങോട്ട് ഈ വഴി തന്നെ ഒരു ദിവസം പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കാണുന്ന ഭാഗമില്ല, അതിൻ്റെ അക്കരെ ഭാഗത്താണ് കഴിഞ്ഞ കൊല്ലം ശബരിമല സീസണിൽ ഒരു അയ്യപ്പനെ ആന ചവിട്ടിക്കൊന്നത്. അതിൻ്റെ അക്കരെ ഭാഗത്താണ്. അപ്പോൾ ഈ വഴിയൊക്കെ പോകുമ്പോഴും ഇതുപോലെ ശരിക്കും പറഞ്ഞാൽ ഡേഞ്ചറസ് ആണ്. നമുക്ക് പോകുമ്പോൾ ഇവിടെ നമ്മളിങ്ങോട്ട് തിരിയുന്ന ഭാഗത്ത് ബോർഡ് വെച്ചിട്ടുണ്ട്, ഇതുവഴി ആനകൾ ഇറങ്ങുന്ന സ്ഥലമാണ്, അതുകൊണ്ട് സൂക്ഷിച്ച് പോകണമെന്ന് പറഞ്ഞ് ബോർഡ് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ മുണ്ടക്കയത്ത് നിന്ന് വണ്ടമ്പതാലില് വഴി പനക്കിച്ചിറയിൽ നിന്ന് മടുക്ക വന്ന് കോരത്തോട് വഴിയാണ് വന്നേക്കുന്നത്. കോരത്തോട് കണമല വഴിയാണ് വന്നേക്കുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ വന്ന സ്ഥലത്തിൻ്റെ പേരാണ് kurumbanmoozhi എന്ന് പറയുന്നത്. ഈ kurumbanmoozhiയുടെ മേൾഭാഗത്ത് ഞങ്ങളിപ്പോൾ വരുന്നത് പനംകുടുക്ക എന്ന് പറയുന്ന, പനംകുടുന്ത എന്ന് പറയുന്ന ഒരു വാട്ടർഫാൾ പോകുന്ന വഴി കൂടെയാണ് ഈ ഇറങ്ങി വരുന്നത്. ഇതിപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങളിവിടെ വന്നിറങ്ങിയിട്ട് അക്കരെ കാണുന്ന ആ മണൽത്തിട്ടയിൽ കുറേ നേരം ഇരുന്ന് ഏകദേശം ഒരു 1.5 മണിക്കൂറോളം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ തിരിച്ച് ഈ പറയുന്ന പനംകുടുത്ത വാട്ടർഫാളിൻ്റെ ആ വഴിയിലേക്ക് പോകുന്നത്. ഇത് രണ്ട് സൈഡും കാണാൻ നല്ല രസമാണ്. ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എഴുന്നേറ്റ് പോകാൻ തോന്നത്തില്ല, അതുപോലെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ഇവിടെ വന്ന് നോക്കണം. ഇവിടെ വന്ന സൈഡിലെല്ലാം മണലിങ്ങനെ തെളിഞ്ഞിരിക്കുകയാണ്. നമുക്ക് എത്ര നേരം വേണേലും അവിടെ സ്പെൻഡ് ചെയ്യാം. അതുപോലെ നല്ല സ്ഥലമാണ്, നല്ല കാമായിട്ടുള്ള സ്ഥലമാണ്. ഞങ്ങളിവിടെ കുറേ നേരം ഇരുന്നതിന് ശേഷമാണ് പനംകുടുന്ത വാട്ടർഫാളിലേക്ക് പോകുന്ന വഴിയിലേക്ക് പോയത്. പക്ഷേ അങ്ങോട്ടേക്ക് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല, കാരണം അവിടെ നമ്മൾ താഴെ കൊണ്ട് വണ്ടി വെച്ചതിന് ശേഷം കുറേ ദൂരം നടക്കണം. അത് കാരണം ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ പെരുന്തേനരുവി വാട്ടർഫാളിലേക്ക് പോകുന്ന വഴിയിലേക്ക് പോയി. അവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ ഈ പെരുന്തേനരുവി വാട്ടർഫാളിലേക്ക് പോകാനായിട്ട്. ഏകദേശം ഒരു 5 മിനിറ്റ് പോലും ഇല്ലാന്ന് തോന്നുന്നു. അതിൽ താഴെ പെരുന്തേനരുവിയിൽ ജലവൈദ്യുത പദ്ധതിയുടെ ബോർഡാണ്. ഈ വഴി നമ്മൾ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഈ സൈഡിൽ കാറൊക്കെ പാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ അക്കരെ സൈഡിലും കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അപ്പം നല്ല ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്. ഇത് ഡാമിൻ്റെ ഏരിയ ആണ്. ഇവിടുന്ന് നേരെ താഴെ ഭാഗത്താണ് പെരുന്തേനരുവി എന്ന് പറയുന്ന സ്ഥലം. ആ കാണുന്ന ഭാഗത്തൂടെ ചെറിയ വഴിയുണ്ട്. അതിൻ്റെ ആ സൈഡിൽ ആൾക്കാർ ഇറങ്ങുന്നുണ്ടായിരുന്നു ഈ സമയത്ത്. നമ്മളിങ്ങോട്ട് വന്ന വഴിക്ക് ഞാൻ പറഞ്ഞില്ലേ കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടെന്ന്, അതുവഴി താഴേക്ക് ഇറങ്ങാനുള്ള വഴിയുണ്ട്. ആ വഴി കൂടെ ആളുകൾ താഴെ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കുളിക്കുകയാണ്, ചുമ്മാ വെള്ളത്തിൽ കിടക്കാമെന്ന് തോന്നുന്നു എല്ലാവരും. കുറേ പേര് അവിടെ എല്ലാം വെള്ളത്തിലെല്ലാം ഇറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. വെള്ളം ഒരുപാട് കുറവായതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഇത് ജലവൈദ്യുത പദ്ധതിയിലേക്ക് വെള്ളം പോകുന്ന ആ സ്ഥലമാണ്. ഈ വഴിയെ നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പെരുന്തേനരുവി വാട്ടർഫാളിൻ്റെ ആ ഭാഗത്തെത്തും. പക്ഷെ നമുക്ക് അവിടെ ഇറങ്ങാനൊന്നും പറ്റത്തില്ല. അവിടെ അതിൻ്റെ ഓഫീസ് ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിൻ്റെ അവിടെ വരെ പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ ഞങ്ങൾ അവിടെ കുറേ നേരം ഇരുന്നതിന് ശേഷം ഞങ്ങളിപ്പോൾ ഇതൊക്കെ പെരുന്തേനരുവി
വാട്ടർഫോളിലേക്ക് പോയി. ഇപ്പം നമ്മൾ പെരുന്തേനരുവി വാട്ടർഫോളിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ കണ്ടോ, ഇവിടെ ചിൽഡ്രൻസ് പാർക്കിനുള്ള സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കൊറോണയുടെ സമയമായതുകൊണ്ട് അവിടെ പണിയൊന്നും പൂർത്തിയായിട്ടില്ല. അത് അവിടെ കാടൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇതാണ് പെരുന്തേനരുവി വാട്ടർഫോൾ എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഒരുപാട് വെള്ളം കുറവാണ്. അവിടെ ഒരു ചേട്ടൻ ഇരുന്ന് മീൻ എന്തോ പിടിക്കുക. ഞങ്ങളവിടെ ചെന്നപ്പോൾ ചൂണ്ടയൊക്കെ റെഡിയാക്കി ചൂണ്ടയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക. പിന്നെ ആ മേളിലെല്ലാം ആൾക്കാർ വെള്ളത്തിലിറങ്ങിയെന്ന് വെള്ളം വെക്കുന്നുണ്ട്. അവിടെ എല്ലാം അങ്ങോട്ടേക്കൊക്കെ ഒരുപാട് ആൾക്കാർ വെള്ളത്തിനകത്ത് തന്നെ നിൽക്കുക. വെള്ളം ഒരുപാട് കുറവായതുകൊണ്ട് എല്ലാവർക്കും ഇപ്പോഴത്തെ ഇറങ്ങുന്നതിന് പ്രശ്നമൊന്നുമില്ല. അല്ലെങ്കിൽ വളരെയധികം അപകടമുള്ള ഒരു സ്ഥലമാണിത്. അത് ഇതിൻ്റെ ആ ഭാഗത്തായിട്ടാണ്, കുറച്ച് അപ്രഭാഗത്തായിട്ടാണ് ആ ഓഫീസ് വരുന്നത്. ഇവിടെ നമ്മളിങ്ങോട്ട് ഇറങ്ങി വരുന്നതിൻ്റെ റൈറ്റ് സൈഡിൽ, നമ്മൾ ആദ്യം ഇറങ്ങി വന്ന പടിയുടെ റൈറ്റ് സൈഡിലായിട്ടൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അതിപ്പോൾ വർക്കിംഗ് ഒന്നും അല്ലായിരുന്നു. കൊറോണ ആയതുകൊണ്ടായിരിക്കും അവിടെ ആളൊന്നും ഇല്ലായിരുന്നു. നമ്മളിങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്നത് റെസ്റ്റോറൻറ്റ്. അപ്പോൾ സമയം ഏതാണ്ട് 6 മണിയായി. ഞങ്ങൾ തിരിച്ച് പുറപ്പെട്ടു. തിരിച്ച് വന്നപ്പോൾ ഏകദേശം ഒരു ഇരുട്ടായി. 6 മണി ആയതേ ഉള്ളൂ കേട്ടോ. ശരിക്കും ഇരുട്ട് തോന്നുന്നു നമ്മൾ അവിടെ നിന്ന് കയറിയപ്പോഴത്തേക്കും. മേളിൽ റോഡിലെത്തിയപ്പോഴത്തേക്കും നന്നായിട്ട് ഇരുട്ടിയതുപോലെ തോന്നും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.